അധികപ്പെട്ടാവുന്നതാണ്. ശ്രീ ഡോക്ടർ ടി എസ് മാധവക്കുട്ടിയും അതുപോലെ ഡോക്ടർ കെ എൻ വിശ്വനാഥ് നായരും രണ്ടുപേരും നടത്തിയ പ്രൗഢമായ രണ്ട് പ്രഭാഷണങ്ങൾ നമ്മൾ കേട്ടു. അതിലൂടെ ഒരുപക്ഷെ മിനിഞ്ഞാന്ന് പേർക്ക് നമ്മൾ നളജീവിതത്തിലൂടെ തന്നെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. വാക്കുകളായും പാട്ടായും വേഷമായും ഒക്കെ നമ്മൾ നളജീവിതത്തിലിങ്ങനെ മുങ്ങി നിൽക്കുന്ന സമയത്ത് അത് കാണാനുള്ളൊരു അവസരം ഉണ്ടാക്കുക എന്നതിലപ്പുറത്ത് അതിനെ വിശദീകരിക്കുക എന്നുള്ളത് ഒരു പലപ്പോഴും അധികപ്പെട്ടായിട്ട് പലർക്ക് തോന്നാൻ സാധ്യതയുണ്ട്. എങ്കിലും ചെറിയ ചില സൂചനകൾ നൽകിക്കൊണ്ട് ഈ മൂന്നാം ദിവസത്തെ കഥയെ ഇവിടെ നിന്ന് അതിൽ എന്താണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്നുള്ളതൊന്ന് അവതരിപ്പിക്കുകയാണ്. നമ്മൾ രണ്ടാം ദിവസത്തിൽ ചോദ്യത്തോട്ട് നളൻ ദമയന്തിയോടുകൂടി കാട്ടിലേക്ക് പോയതിന് ശേഷം അവിടെ നിന്ന് നളൻ അർദ്ധരാത്രിയിൽ വസ്ത്രാർത്ഥം മുറിച്ച് കാട്ടിൽ ദമയന്തിയെ ഉപേക്ഷിച്ച് അപ്രത്യക്ഷമാകുന്നതിന് ശേഷമുള്ള ദമയന്തിയുടെ കഥ, ദമയന്തി തിരിച്ച് ഭീമരാജാവിൻ്റെ അച്ഛൻ്റെ കൊട്ടാരത്തിലേക്ക് എത്തുന്നതുവരെയുള്ള കഥയാണ് ആവിഷ്കരിച്ചിട്ടുള്ളത്. മൂന്നാം ദിവസത്തിൽ ഇങ്ങനെ ദമയന്തിയെ ഉപേക്ഷിച്ച് പോകുന്ന നളൻ്റെ തുടർന്നുള്ള അവസ്ഥകളാണ് പ്രമേയമാവുന്നത്. കഥാസന്ദർഭങ്ങളുടെ വൈവിധ്യമല്ല, അതിനേക്കാൾ കൂടുതൽ വളരെ തീവ്രമായ വൈകാരിക അവസ്ഥകളുടെ ചിത്രീകരണം എന്നതിലേക്കാണ് മൂന്നാം ദിവസത്തെ കാണേണ്ടതെന്ന് തോന്നുന്നു. തുടക്കം മുതൽ അവസാനം വരെ തുടക്കത്തിൽ തുടങ്ങുന്ന ഉള്ള ആ തോടിരാഗത്തിൻ്റെ ഒരു ശോകഭരിതമായൊരു അന്തരീക്ഷം അങ്ങനെ അവസാനം വരെ നിലനിർത്തിക്കൊണ്ട് പോകുന്നൊരു, അതിനിടയ്ക്ക് ചെറിയ ചില വ്യതിയാനങ്ങൾ ഉണ്ടെങ്കിൽ പോലും ഒരു പൊതു ദുഃഖ സ്ഥായിയിലുള്ളൊരു അന്തരീക്ഷം നിലനിർത്തിക്കൊണ്ടാണ് കഥ നീങ്ങുന്നത്. ആദ്യത്തെ രംഗത്തിൽ നമ്മൾ കാണുന്നത് നളനെയാണ്. അതിലെ രണ്ട് പ്രസിദ്ധമായ പദങ്ങളുണ്ട്. ആദ്യത്തെ തോടിയിലുള്ള ലോകപാലന്മാരെ എന്ന പദം ഈശ്വരന്മാരോട് തൻ്റെ പ്രിയതമയായ പതിവ്രതയായ ദമയന്തിക്ക് ദുഃഖമൊന്നും വരുത്തരുതേ, തന്നെ ഒരപഹാസ്യനായി സങ്കടചാതല്യങ്ങൾ കൊണ്ട് അപഹാസ്യനായി തന്നെ ആരും കാണരുത്, അങ്ങനെയുള്ള ഒരു അവസ്ഥ എനിക്ക് വരുത്തരുത് എന്ന് പ്രാർത്ഥിക്കുന്ന, അതിനനുബന്ധമായിക്കൊണ്ട് പിന്നെ കരടീയം ദേവനമെന്ന് എനിക്ക് തോന്നിയതെന്ന് ചൂതു കളിക്കാൻ തോന്നിയതും അതിൽ പരാജയപ്പെട്ടതായ കഥകൾ അതിനെ ഓർമ്മിച്ചുകൊണ്ട് നളൻ്റെ ഒരു ഉറക്കയുള്ള ചിന്തയാണ് ആ പദം. ആ ചിന്തയിൽ ഇങ്ങനെ മുഴുകിക്കഴിയുമ്പോൾ തന്നെ ആ വനത്തിൻ്റെ ഒരു മനോഹാരിത എന്നോ തൻ്റെ ജീവിതവുമായി ബന്ധിപ്പിച്ചുകൊണ്ട് തൻ്റെ ജീവിതത്തിലെ സംഭവങ്ങളുമായി ബന്ധിപ്പിച്ചുകൊണ്ട് ഘോരവിപിനം എന്ന് പറയുന്നത് നഗരം തന്നെയാണ്, തൻ്റെ ജീവിതവുമായി ചേർത്ത് വായിക്കുന്ന ഘോരവിപിനം എന്ന് പറയുന്ന കല്യാണി രാഗത്തിലുള്ള പദം. തുടർന്ന് ആ രണ്ട് പദങ്ങളുടെ ആവിഷ്കാരത്തെ തുടർന്ന് സാധാരണയായി നളൻ്റെ ഒരു വനവർണ്ണനയാണ് ഉണ്ടാവുക. ഈ വനവർണ്ണനയും മറ്റ് ചിട്ടപ്പെട്ട വനവർണ്ണനകളിൽ നിന്നൊക്കെ വർണ്ണനകളിൽ നിന്ന് വ്യത്യസ്തമായി തൻ്റെ മാനസികാവസ്ഥയുമായി ബന്ധപ്പെട്ട ചില കാഴ്ചകൾ കാണുകയും അതിലൂടെ ഇങ്ങനെ അതിൽ ലയിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിനെ അറിഞ്ഞുകൊണ്ട് നടക്കുന്ന ചില അങ്ങനെയുള്ള ഒരു വർണ്ണനയാണ് അവരുള്ളത്. അവനവർണ്ണനയിലെ അവസാന ഘട്ടത്തിലാണ് അകലെ വഴിയൊരു വെളിച്ചം കാണുന്നത് കാട്ടുതീയാണെന്ന് മനസ്സിലാക്കുന്നു. ആ കാട്ടുതീ കാണുന്നതിൻ്റെ കൂടെ തന്നെ തൻ്റെ പേര് വിളിച്ച് ആരോ കരയുന്നുണ്ടല്ലോ, അത് പോയി നോക്കുക തന്നെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ രംഗം അവരുടെ രംഗം അവസാനിക്കുന്നത്. തുടർന്ന് കാർക്കോടകൻ്റെ തിരഞ്ഞോട്ടവും കാർക്കോടകൻ്റെ പദവുമാണ്. കാർക്കോടകൻ എന്ന വേഷം നമ്മുടെ ശ്രദ്ധയിൽപ്പെടുന്നത് തന്നെ അതിൻ്റെ ഒരു വിചിത്രമായതോ അല്ലെങ്കിൽ വിശേഷമായ ഒരു മുഖത്തേപ്പ് കൊണ്ടും അതിൻ്റെ രൂപം ആ സർപ്പത്തിൻ്റെ രൂപം ഉണ്ടാക്കുന്ന ഒരു മുഖത്തേപ്പ് കൊണ്ടാണ്. പലപ്പോഴും നടന്മാർ വ്യത്യസ്തമായിട്ട് തന്നെ ആ തേപ്പിനെ ആവിഷ്കരിക്കുക, ആ മുഖത്തേപ്പ് വ്യത്യസ്തമായിട്ട് ഓരോ നടനിലും പലപ്പോഴും വ്യത്യസ്തമായിട്ടാണ്. സാധാരണ ഒരു കുട്ടിത്തരം ഇടത്തരം വേഷക്കാരൊക്കെയാണ് അത് ചെയ്യാറുണ്ടെങ്കിലും മുതിർന്ന വേഷക്കാരും ആ വേഷം നെല്ലിയൂരിനെ പോലുള്ളവരും ചെയ്ത് കണ്ടിട്ടുണ്ട്. കാർക്കോടകൻ്റെ പദം
ഒരു ചെറിയ പദമാണ്, ഭൈരവിയിൽ ആണ്, വിസ്തരിക്കുന്ന പദമൊന്നുമല്ല. പക്ഷെ എന്നാൽ പോലും അതൊരു അന്തരീക്ഷ സൃഷ്ടിക്കുതകുന്ന ഒരു പദമാണ് അന്തിക വന്നിടയാടം എന്ന പദം. അത് കേട്ടുകൊണ്ട് നളൻ പ്രവേശിക്കുന്നു. ഇവിടെ വളരെ ചിട്ടപ്പെട്ട ഒരു പക്ഷേ ശങ്കരാഭരണത്തിൻ്റെ ഏറ്റവും പ്രത്യേകതകൾ കരുതുന്ന കത്തുന്ന മനസ്സിക്ക് എന്ന പദം. ആ പദത്തിൻ്റെ അവസാനത്തിൽ എൻ്റെ കഥ നീ എങ്ങനെയാണ് അറിഞ്ഞത് എന്ന് ചോദിക്കുന്നുണ്ട്. പൊതുവെ അത് രാഗം മാറ്റിയിട്ടാണ് പാടാറുള്ളത്, സാവേരിയിലോ മറ്റേതെങ്കിലും രാഗത്തിലൊക്കെയാണ് പാടാറുള്ളത്. എന്നുടെ കഥകളെ എങ്ങനെ നീ അറിഞ്ഞു, അതുകൊണ്ട് നീ ഒരു ദിവ്യനാണെന്ന് തോന്നി, എന്തായാലും നിന്നെ നിനക്ക് സങ്കടം വേണ്ട, ഞാൻ നിന്നെ രക്ഷിച്ചുകൊള്ളാം എന്ന് പറഞ്ഞുകൊണ്ട് നാളെ ആ തീയിലേക്ക് എനിക്ക് തീ തൊട്ടാൽ അല്ലെങ്കിൽ തീയിന് എനിക്ക് പേടിയില്ല, ദേവന്മാരുടെ അനുഗ്രഹം കൊണ്ട് തീ എനിക്ക് അപായം കത്തില്ല, അതുകൊണ്ട് ഞാൻ നിന്നെ രക്ഷിച്ചുകൊള്ളാമെന്ന് പറഞ്ഞുകൊണ്ട് കാർക്കോടകൻ്റെ അടുത്തേക്ക് ശ്രമിക്കുകയും അങ്ങനെ കാർക്കോടകനെ തീയിൽ നിന്ന് രക്ഷിച്ച് കൊണ്ടുവരുമ്പോൾ കാർക്കോടകൻ്റെ നിർദ്ദേശപ്രകാരം 1 മുതൽ 10 വരെ എണ്ണാൻ കഴിയും. ദശ എന്ന എണ്ണത്തോടു കൂടി കാർക്കോടകൻ ഈ നളനെ ദംശിക്കുകയും ചെയ്യുന്നു. അവിടെ കഥകളിയിലെ തിരശ്ശീല പലപ്പോഴും വളരെ രംഗോപകരണമായി മാറാറുള്ളതിൻ്റെ ഒരു ഉദാഹരണം. ഒരു അവിടെ ഈ നളൻ എന്ന കഥാപാത്രം വികൃത രൂപിയായി ബാഹുകൻ എന്ന കഥാപാത്രമായി വരുന്നത് ഒരു ഭാഗത്തു കൂടി, തരശ്ശീലയുടെ ഒരു ഭാഗത്തു കൂടി നളനും കാർക്കോടകനും പ്രവേശിക്കുന്ന മറുഭാഗത്തു കൂടി ബാഹുകനും കാർക്കോടകനും രംഗത്തേക്ക് വരികയും ചെയ്യുന്നതാണ്. അവിടെ അങ്ങനെ ബാഹുവിനെ ആകെ ഈ നളനെ ആകെ അത്ഭുതവും ദേഷ്യവും ഒക്കെ വരുന്നുണ്ട്, സങ്കടമൊക്കെ വരുന്നുണ്ട്. തൻ്റെ രൂപം ഇങ്ങനെയായത്, താൻ ഒരു നല്ല കാര്യം ചെയ്തിട്ട് തനിക്ക് വന്നത് ഇങ്ങനെയൊരു പാമ്പിനെ എന്താ പറയുക, നമ്മൾ സാധാരണ ചൊല്ലുണ്ട് പാല് കൊടുത്ത കൈക്ക് കഴിക്കുക, അങ്ങനെയുള്ളൊരു അവസ്ഥയിലുള്ളൊരു വലിയ ക്രോധത്തോടു കൂടിയാണ് ആ ബാഹുവിൻ്റെ അല്ലെങ്കിൽ നളൻ്റെ നിൽപ്പ്. അവിടെ ബാഹുവിൻ്റെ എന്ന പേര് അല്പം കഴിഞ്ഞു വരുന്നത്. അപ്പോൾ ആ നളനോട് ഉണ്ടായ കാര്യങ്ങളും തനിക്ക് സംഭവിച്ച കാര്യങ്ങളും നളന് സംഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ഒരു അറിയിപ്പ്. ഐശ്വര്യ നിന്നോട് ഞാൻ നേരി തന്നെ ചൊല്ലാം എന്ന ഗൗളിപദരാഗത്തിലുള്ള പദം. ഇവിടെയൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും ഈ രാഗങ്ങളൊക്കെ അതിൻ്റെ ഒരു കേന്ദ്ര ഭാവവുമായി ബന്ധിപ്പിച്ചുകൊണ്ടുള്ള രാഗങ്ങളൊക്കെയാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്. അതിന് അങ്ങനെ താൻ ഇത് കാർക്കോടകനാണെന്നും തന്നെ ബാധിച്ച കലിയെ തന്നെ ഇപ്പോൾ ബാധിച്ച കലിക്ക് കലിയെ ഒഴിക്കാനുള്ള അല്ലെങ്കിൽ കലിയെ ബാധിക്കുന്ന വിഷമാണ് തൻ്റെ ശരീരത്തിലേറ്റതെന്നും രൂപം മറ്റാരും തിരിച്ചറിയാതിരിക്കാനാണ് ഇങ്ങനെ രൂപം മാറിയതെന്നൊക്കെയുള്ള വിവരം അറിഞ്ഞുകൊണ്ട് തുടർന്നുള്ള പദം കഥകളിയിലെ ഈ നളൻ്റെ 3-ാം ദിവസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വികാര എന്താ പറയുക വികാര സാന്ദ്രമായിട്ടുള്ള ഭാവസാന്ദ്രമായിട്ടുള്ള ഒരു പദമാണ്. അതിൽ കാർക്കോടകൻ ചെയ്ത ആ കൃത്യത്തെ വളരെ അധികം സ്വീകരിക്കും, നന്ദിപൂർവ്വം സ്വീകരിക്കുകയും തുടർന്ന് വളരെ എന്താ പറയുക മനസ്സിൽ തെറ്റുന്ന ഒരു അഭ്യർത്ഥന മുന്നോട്ട്, എന്നിനിക്കുണ്ടാകും യോഗം ഖിന്നയാതയ, അവളോട് കൂടെ ചേരാനുള്ള തൻ്റെ പ്രീതമയോട് കൂടി ചേരാനുള്ള യോഗം എന്നാണ് എനിക്കുണ്ടാവുക എന്ന് ചോദിക്കുന്ന ഒരു ചരണം. അതിലാണ് ആ പദം അവസാനം ഇറ്റിമൗലീഹാരമേ എന്നുള്ള കന്യാസി രാഗത്തിൽ പാടുന്ന ചരണത്തോടു കൂടിയാണ് ആ പദം അവസാനിക്കുന്നത്. അതിന് മറുപടിയായി കാർക്കോടകൻ അപ്പോഴത്തെ ഇത് കേൾക്കുമ്പോൾ തന്നെ ഇതിന് ഒരല്പം മനസ്സിൽ സമാധാനം തരുന്ന തരത്തിൽ ഉള്ള ഒരു മറുപടിയാണ് ആദ്യം കിട്ടിയത്. അതിനെ കുറച്ചുകൂടി വിശദീകരിച്ചുകൊണ്ട് നീ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് പറയുന്നു. ചിന്തിത മജുരാൽ വരുമേ എന്ന കമാസരാഗത്തിലുള്ള പദമാണ്. അതിൽ ഇനി നളൻ എന്തൊക്കെ ചെയ്യണം എന്ന് നിൻ്റെ പേര് ഇനി ബാഹുകൻ എന്നായിരിക്കും, നീ ഇനി ഋതുവർണ രാജാവിനെ ചെന്ന് കാണണം, അദ്ദേഹത്തിൻ്റെ സാരഥിയായിട്ട് അവിടെ താമസിക്കണം, ഋതുവർണൻ വളരെ നല്ല ആളാണ്, അദ്ദേഹത്തിൻ്റെ സാരഥിയായി താമസിച്ചാൽ അധികം വൈകാതെ നിനക്ക് അക്ഷഹൃദയം എന്ന മന്ത്രം കരഗതമായി വരും. അന്ന് കലി ആ അക്ഷഹൃദയ മന്ത്രം കൂടി കേൾക്കുമ്പോൾ എൻ്റെ വിഷമേറ്റ് ഉള്ളിൽ പിടഞ്ഞുകൊണ്ടിരിക്കുന്ന കലിക്ക് മോചനമുണ്ട്, കലിയിൽ നിന്ന് നിനക്ക് മോചനമുണ്ടാകും, കലി നിന്നെ വിട്ടുപോകും, തുടർന്ന് നിൻ്റെ പത്നിയൊക്കെ കാണാനുള്ള അവസരം കൈവരും എന്ന് പറഞ്ഞ് അനുഗ്രഹിച്ച് ബാഹുവിന് തൻ്റെ രൂപം തിരിച്ചെടുക്കാൻ ഉള്ള ഉപായം എന്ന നിലയ്ക്ക് ഒരു ദിവ്യമായ വസ്ത്രവും നൽകി കാർക്കോടകൻ അപ്രത്യക്ഷനാവുന്നു. തുടർന്ന് ഈ കാർക്കോടകൻ്റെ നിർദ്ദേശം അനുസരിച്ച് കാട്ടിൽ നിന്ന് യാത്ര ചെയ്ത് ഋതുവർണ രാജധാനിയിലേക്ക് അയോധ്യയിലേക്ക് എത്തുന്നു.
അവിടെയും സാധാരണയായി വനോ വർണ്ണനയും അല്ലെങ്കിൽ ഋതുവർണ്ണ രാജധാനിയുടെ വർണ്ണന അങ്ങനെയൊക്കെ കുറച്ച് വർണ്ണനകളോട് കൂടിയാണ് ആ രംഗം സമാപിക്കുന്നത്. ഋതുവർണ്ണ രാജധാനിയിലെത്തിയ നളനെയാണ് ബാഹുവിനെയാണ് പിന്നെ നമ്മൾ കാണുന്നത്. ഋതുവർണ്ണൻ സാരഥിമാരായ വാർഷ്ണയൻ ജീവനൻ എന്നിവരോടുകൂടിയുള്ള സഭയിലെ ബാഹുവിൻ വന്നുകൊണ്ട് ഋതുവർണ്ണ ധരണി ഉപാല അതായത് കർക്കോടകന്റെ ഉപദേശം അനുസരിച്ച് ഋതുവർണ്ണയെ സന്തോഷിപ്പിക്കുന്ന വാക്കുകൾ പറഞ്ഞുകൊണ്ട് തനി താൻ കുതിരകളെ പരിപാലിച്ചു കൊള്ളാമെന്നും ഭക്ഷണമുണ്ടാക്കി നല്ല സ്വാദിഷ്ടമായ ഭക്ഷണം ഉണ്ടാക്കി തരാമെന്നൊക്കെയുള്ള അതിനൊക്കെ തനിക്ക് കഴിവുണ്ട് എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് തന്നെ ഇവിടെ സ്വീകരിക്ക ഇവരുടെ കൂടെ എന്നെയും ഇവിടെ അനുചരനായി അല്ലെങ്കിൽ സാരഥിയായി പാചകക്കാരനായി സ്വീകരിക്കാനെന്ന് അഭ്യർത്ഥിക്കുന്നു. ഋതുവർണ്ണ ധരണീപാല എന്ന ആട്ടക്കുറിഞ്ഞി രാഗത്തിലുള്ള പദമാണ്. അല്പം കാലം കിട്ടി വളരെ ഊർജ്ജസ്വലമായിട്ടുള്ളൊരു പദങ്ങളിലൊന്നാണത്. ഇവിടെ ആ പദത്തിലെ മറുപടിയായി വസവസസൂത എന്ന കഥയിലെ എനിക്ക് തോന്നുന്നു കാപ്പി രാഗത്തിൽ മറ്റൊരു പദം ഉണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. കാപ്പി രാഗത്തിൽ ചിട്ടപ്പെടുത്തില്ല. കാപ്പി എന്ന് പറയുന്നത് വളരെ എനർജറ്റിക് ആയിട്ടുള്ള രാഗമാണ്. അതിൽ ഈ ആ പദത്തിൻ്റെ ഒരു ഘടന തന്നെ നമ്മൾ നോക്കിയാൽ ഋതുവർണ്ണൻ എങ്ങനത്തെ ആളാണ് രസിക്കൻ ഞാൻ എന്ന തുന്നി ബോധിക്കണം എന്നുള്ള ശ്രദ്ധയിൽ ആ പദത്തിൽ തന്നെ അന്തർലീനമായിട്ടുള്ളൊരു ഭാവമായിട്ട് നമുക്ക് തന്നെ അനുഭവപ്പെടും. അങ്ങനെ നീ എന്നെ രക്ഷിക്കുക എന്ന് ചൊന്നാൽ ഉപേക്ഷിക്കുന്ന എന്നുടെ കുലത്തിലുണ്ടോ എന്ന ഒരു ആത്മപ്രശംസയോട് കൂടിയാണ് എൻ്റെ കുലത്തിൽ അങ്ങനെ എന്നെ ആശ്രയിച്ചു വരുന്നവരെ ഉപേക്ഷിച്ച് ചരിത്രമില്ല നിന്നെ രക്ഷിക്കാൻ നിനക്ക് എങ്ങനെ കഴിയേണ്ടത് അതിൻ്റെ ഇടയ്ക്ക് തന്നെ തൻ്റെ ഇപ്പോഴുള്ള ദൂതന്മാർക്ക് വേണ്ടത്ര കഴിവില്ല അങ്ങനെയൊക്കെ വല്ലാതെ തുറന്നു പറയുന്ന അങ്ങനെ വളരെ വാചാലനായ ഒരു കഥാപാത്രമായിട്ടാണ്. എന്നാൽ ഒട്ടും ദോഷ ഇതിനകത്ത് നിർദോഷ ഒരു സാധാരണ നിഷ്കളങ്കനായ ഒരു കഥാപാത്രമായിട്ടാണ് ഋതുവർണ്ണനെ അവതരിപ്പിക്കുന്നത്. അവിടെ വെച്ച് അങ്ങനെ ഋതുവർണ്ണൻ ഇയാളെ ബാഹുവിനെ സ്വീകരിക്കുകയും ആ രംഗം അങ്ങനെ പൂട്ടിയാകുന്നു. അതിൽ ഋതുവർണ്ണനോട് പോയതിന് ശേഷം ഈ ജീവല വാർഷയന്മാരോട് ബാഹുവൻ ചില ചോദ്യങ്ങളൊക്കെ ചോദിക്കേണ്ട ഒരു ആട്ടമുണ്ട്. ഈ എവിടെയായിരുന്നു മുമ്പ് എന്നൊക്കെ പറഞ്ഞ് സ്വയം ആരെന്ന് പറയാതെ അവരുടെ കാര്യങ്ങൾ കാരണം ജീവലിനെ അവരൊക്കെ അറിയാം. വാർഷയനൊക്കെ നന്നായിട്ട് അവരുടെ നളൻ്റെ അടുത്തുനിന്നാണ് അവരിവിടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അറിയുന്ന അത്തരം കാര്യങ്ങൾ തന്നെ തിരിച്ചറിയുന്നുണ്ടോന്നാണ് നളൻ്റെ ഒരു ആശങ്ക. അതില്ല എന്ന് മനസ്സിലാക്കി അവർ ചില പ്രശ്നങ്ങൾക്ക് ശേഷം കഴിയുന്നു. തൊട്ടടുത്താണ് ഒരു പക്ഷേ നളചരിതം മൂന്നാം ദിവസത്തിലെ കഥ എന്ന് പറയുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ ഓർമ്മ വരുന്ന രണ്ട് പദങ്ങളിലൊന്ന് ഇവിടെ അവതരിപ്പങ്ങൾ ഉറക്കത്തിൽ രാത്രി ഉറങ്ങാതെ അല്ലെങ്കിൽ ഉറങ്ങി ഉണർന്ന് തൻ്റെ പ്രിയതമയെക്കുറിച്ച് ചിന്തിച്ച് പകുതി പ്രാർത്ഥനയായി പകുതി തരച്ചിലായിരിക്കുന്ന വിജനയപദ എന്ന പദം. ഇപ്പോൾ എവിടെയായിരിക്കും എൻ്റെ പ്രിയതമ? അവൾക്ക് എന്ത് സംഭവിച്ചിട്ടുണ്ടായിരിക്കും? ഉടനെ സമാധാനിക്കുന്നു, ഈശ്വര ശിവൻ്റെ അനുഗ്രഹം മൂലം ഒന്നും സംഭവിക്കില്ല, എല്ലാം മംഗളമായി കലാശിക്കുന്നു. അങ്ങനെ സങ്കടപ്പെടുകയും സമാധാനിക്കുകയും ചെയ്യുന്ന ആ രണ്ട് തരത്തിലുള്ള ചിന്തകളും വരുന്ന വിജനയപദ എന്ന പദത്തിൻ്റെ ആവിഷ്കാരം അപ്പോഴാണ്. ഈ നളൻ്റെ ഈ കരച്ചിലും വർത്തമാനമൊക്കെ ഇങ്ങനെ സ്വയം ആത്മഗതമൊക്കെ കേട്ടിട്ട് ജീവലൻ ഉണർന്ന് ജീവനടുത്തിൻ്റെ ജീവൻ ഉണർന്നിട്ട് ചോദിക്കുന്നു, എന്താണ് നീ ഇപ്പം എന്തിനെക്കുറിച്ച്? അവൾ ഏതൊരു കമ്മനി ഏതൊരു സ്ത്രീയെ പറ്റിയാണ് പറയുന്നത്? തന്നെ എന്തോ അവർ തമ്മിൽ എന്തോ ഒരു ബന്ധമുണ്ടെന്ന് ജീവലിനെ മനസ്സിലായി. അവൾ ഏതൊരു കമ്മനി ഹേ ബാഹുബ തവയാ ധൃതിശമനി, എൻ്റെ മനസ്സിൻ്റെ സ്വൈര്യം കെടുത്തുന്ന അവൾ ആരാണ് എന്ന് ചോദിക്കുന്നത്. അപ്പോൾ അതിന് സ്വൈര്യവചനം സുഹൃതരചനം ഞാനിങ്ങനെ എന്തോ ആരൊക്കെ പറയണ കേട്ടിട്ട് ഒരു കാര്യം പറയുക എന്നുള്ള രീതിയിൽ തന്നെക്കുറിച്ചല്ല എന്നുള്ള ഒരു തോന്നലുണ്ടാക്കാവുന്ന തരത്തിൽ ആ നളൻ്റെ പൂർവ്വകഥ തന്നെയാണ് പറയുന്നത്. സുഖമായി കഴിയുന്ന കാലത്ത് അവൾ വെടിഞ്ഞു പോയി, അങ്ങനെയൊക്കെയുള്ള ഉപേക്ഷിച്ച് പോകേണ്ടി വന്നു, അവളിപ്പോൾ എവിടെയെന്ന് അറിയില്ല, അങ്ങനെയൊക്കെയുള്ളൊരു ചില ചെറിയ സൂചനകളിലൂടെ ഈ ജീവലിൻ്റെ സംശയത്തിന് നിവൃത്തി വരുത്തുന്നു. നീയും നിന്നുടെ രുടിയും എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും ചില ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അതിനെയൊക്കെ ഇങ്ങനെ അടക്കി ഒരുക്കി അത് കഴിയുന്നു. കുറച്ച് ആ അതുവരെ ഈ വിജനേമത എന്ന പദത്തിൻ്റെ ഉണ്ടാക്കുന്ന ഒരു ദുഃഖസാധനമായ അന്തരീക്ഷത്തെ ഇത് കുറച്ച് ലഘൂകരിക്കുന്ന ഒരു പദമാണ് ഈ ഇവർ തമ്മിലുള്ള സംഭാഷണത്തിലെ പദം. ഇത്രയും പറഞ്ഞു നിർത്തിക്കൊണ്ട് ഉടനെ അടുത്ത് നമ്മൾ കാണാൻ പോകുന്നത് ഇവിടെ നളൻ്റെ
ഋതുപർണരാജയിലെത്തിയപ്പോൾ ഒരു ഒരു ഘട്ടമാണ്. അതിനെ തുടർന്ന് നമ്മൾ വീണ്ടും ദമയന്തിയിലേക്ക് കഥ എത്തുകയാണ്. അടുത്ത രംഗത്ത് നമ്മൾ കാണുന്നത് ദമയന്തിയും സുദേവനും തമ്മിലുള്ള രംഗമാണ്. അതിനിടയ്ക്ക് പർണാദനുമായിട്ടുള്ള രംഗമുണ്ട്. ഏതാണ്ട് സമാന സ്വഭാവമുള്ള രംഗങ്ങൾ എന്നുള്ള നിലയ്ക്ക് നമ്മൾ പർണാദൻ്റെ രംഗം ഇവിടെ അവതരിപ്പിക്കുന്നില്ല. പർണാദനെ ഇങ്ങനെ നളൻ ദമയന്തി അച്ഛൻ്റെ അടുത്ത് എത്തിയതിനു ശേഷം അച്ഛൻ അവരുടെ ഭീമരാജാവിൻ്റെ തന്നെ നിർദ്ദേശം അനുസരിച്ച് നളനെ അന്വേഷിച്ച് വിരോധിയ സ്ഥലങ്ങളിലേക്ക് ദൂതന്മാരെയും ആളുകളെയും ബ്രാഹ്മണരെയും ഒക്കെ അയക്കുകയും അവിടെ ഒരു സ്ഥലത്ത് ഇങ്ങനെ ഋതുപർണ രാജധാനിയിലെത്തിയ പർണാദൻ അവിടെ ഈ കാര്യങ്ങൾ പറയുമ്പോൾ അവിടെ കണ്ട കറുത്ത് വിരൂപിയായ ഒരാൾ അതിന് മറുപടി പറയുകയൊക്കെ ചെയ്തു എന്നുള്ള വിവരം ദമയന്തിക്ക് കിട്ടുകയും ആ മറുപടിയിൽ ഒരു ഇത് ഒരിക്കലും ഒരു സാധാരണ അപരിചിതനായ ഒരാൾ പറയാൻ കഴിയില്ല, തൻ്റെ ഭർത്താവായ നളന് മാത്രമേ പറയാൻ കഴിയുള്ളൂ എന്നൊരു തോന്നല് ദമയന്തിക്ക് ഉണ്ടാവുന്നുണ്ട്. പക്ഷേ അതിൻ്റെ രൂപവും ആ പറഞ്ഞ ആളുടെ ഒരു അവസ്ഥയൊക്കെ വെച്ചുകൊണ്ട് അത് ശരിയല്ല എന്നും തോന്നുന്നുണ്ട്. അതൊന്നുകൂടി ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് തൻ്റെ ബാല്യകാല സുഹൃത്തുകൂടിയായ സുദേവ ബ്രാഹ്മണനെ ചെന്ന് കണ്ട് സുദേവ ബ്രാഹ്മണനോട് ഇനി തൻ്റെ കരണീയം എന്ന പദം, ഈ കരണീയം എന്ന പദം ഒരു പക്ഷേ കഥകളി ഈ കഥകളിക്ക് ഒരു നമ്മുടെ നാട്ടിലെ വിനോദമായ ഈ സാധാരണക്കാർ സ്ത്രീകളുടെ വിനോദമായ കൈകൊട്ടിക്കളിയായിട്ട് വരുന്നുണ്ട്. ഏറ്റവും കൂടുതൽ കഥകളിയിലെ ഈ കർണസം നളചരിത്രത്തിലെ പദങ്ങൾ ഉപയോഗിക്കുന്ന അതിൽ ഏറ്റവും പ്രധാനമായി ഉപയോഗിക്കുന്ന ഒരു പദം ഈ കരണീയമാണ്.